എല്ലാവർക്കും കുക്ടെക്കിൻ്റെ ടെക് ബോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഉപകാരപ്രദമായ ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ മാക് ബുക്ക് ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ മാക് മിനി മാക് പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുള്ളായിട്ടൊരു സാധനമാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോണത്. അതായത് ഇപ്പോൾ ഞാൻ മാക് മിനി വാങ്ങിയതിന് ശേഷം നമുക്ക് ആപ്പിളിൻ്റെ ഏത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ അവരുടെ കയ്യിൽ ഇല്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ പോർട്ടുകളാണ്. പോർട്ടുകളുടെ ക്ഷാമം ആപ്പിളിന് എന്നും ഒരു ഹരമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മാക് ബുക്ക് പ്രോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാല് അല്ലെങ്കിൽ രണ്ട് തണ്ടർ ബോട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് തണ്ടർ ബോട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാം നമുക്ക് സി ടൈപ്പ് പരിപാടിയൊന്നും ആവില്ല. ഇപ്പോൾ എ ടൈപ്പ് ഉണ്ടാവും, അങ്ങനെ പലതും ഉണ്ടാവും. ഇപ്പോൾ മെമ്മറി കാർഡ് രണ്ട് വരും. ഇതൊന്നും മാക് പ്രൊഡക്ട്സിൽ നടക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഹബ്ബാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹബ്ബിൻ്റെ സെർച്ചിങ്ങിലായിരുന്നു ഇത്രയും കാലമായിട്ട് ഞാൻ. അപ്പോൾ നമുക്ക് എല്ലാം യൂസ് ചെയ്യാൻ പറ്റാം. അതായത് എ ടൈപ്പ് യൂസ് ചെയ്യാൻ പറ്റണം, എച്ച് ഡി എം ഐ നമുക്ക് അത്ര അത്യാവശ്യമില്ല, എന്നാലും ബേസിക്കലി എ ടൈപ്പും പിന്നെ അതേപോലെ തന്നെ സി ടൈപ്പും പിന്നെ നമുക്കൊരു മെമ്മറി കാർഡ് ഇടാൻ പറ്റിയാൽ അത്രയും നല്ലത്. അങ്ങനത്തെ ഒരു ഹബ്ബ് തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ ഇത് പല റേഞ്ചിലുള്ള ഹബ്ബുകൾ അവൈലബിളാണ്. ഇപ്പോൾ 1500 രൂപ 2000 രൂപ ഈ റേഞ്ചിലൊക്കെ ഉള്ള. പക്ഷേ അതൊക്കെ വാങ്ങാനുള്ളൊരു ടെൻഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രധാനമായിട്ട് ഈ ഹബ്ബുകൾക്ക് ഉണ്ടാകുന്നൊരു ഇഷ്യൂ, ഇത് ഒരു 6 മാസമൊക്കെ ഓടിയാൽ ഓടി അതിൻ്റെ ഉള്ളിൽ അത് അടിച്ചു പോകും. പിന്നെ മെയിനായിട്ട് ഇത് നമ്മുടെ ഫയല് എററായി പോണ കുറേ ഇഷ്യൂസ് ഉണ്ടായിട്ട്, പിന്നെ ഹീറ്റിംഗ് കൂടിയിട്ട് കട്ട് ഓഫ് ആയി പോവുക, ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോഴൊക്കെ ഒന്നെങ്കിൽ റേറ്റ് കൂടി ഇത് വാങ്ങണം. അപ്പോൾ ഒരു 5000 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4-in-1 നല്ല സാധനങ്ങൾ കിട്ടാനുള്ളൂ. പിന്നെ അതിനും നല്ല പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നമുക്കൊരു 10,000-20,000 ആ ഒരു റേഞ്ച്, അല്ലെങ്കിൽ ഒരു മിനിമം ഒരു 8,000 രൂപയോളം നമുക്ക് ചിലവ് ഉണ്ട് ഈ സാധനത്തിന്. അപ്പോൾ നോർമലി ഒരു മെമ്മറി കാർഡ് റീഡറിന് അത്യാവശ്യം എമൗണ്ട് ഉണ്ട്. എന്നാലും നമുക്ക് അത്രയും ബഡ്ജറ്റിലേക്ക് പോകണ്ട എന്നുള്ളതുകൊണ്ട് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരു 7-in-1, അതായത് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹബ്ബ്. അങ്ങനെ തപ്പിത്തപ്പിയാണ് നമ്മൾ ക്രോമയിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ക്രോമയിൽ പോയപ്പോൾ ക്രോമയിൽ കയറിയപ്പോൾ തന്നെ കണ്ട സാധനമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണത്. കുറച്ച് നീണ്ടുപോയെങ്കിലും ഇവൻ്റെ ഇൻട്രോ ഇത്രയെങ്കിലും പറയണം. ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഇത് ക്രോമ പ്രൊഡക്റ്റാണ്, ഏ ടാറ്റ പ്രൊഡക്റ്റ്. എല്ലാവർക്കും അറിയാം ക്രോമ എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ ഒരു ഡിജിറ്റൽ അല്ലെങ്കിൽ ഹോം അപ്ലയൻസസ് ഉണ്ടാക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ ഇതിപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ടോ എല്ലാ പോർട്ടുകളും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ട മിക്ക പോർട്ടുകളും ഇതിനുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സി ടൈപ്പ് തന്നെയാണ്. പിന്നെ എനിക്ക് എടുത്തുകൊണ്ടത് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം. ഇതിന് വില 3500 രൂപയാണ്. അപ്പോൾ ഞാൻ കുറേ ഒരുപാട് ഹബ്ബുകൾ പോയി ഇതേപോലെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരൂർ മാർക്കറ്റ് അടുത്തായതുകൊണ്ട് നമുക്ക് എല്ലാ ബ്രാൻഡും കിട്ടും. പക്ഷേ ഇതൊഴികെ ക്രോമ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സാധനമായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ തൊട്ട് അല്ലെങ്കിൽ അതൊക്കെ പിടിച്ച് എല്ലാവർക്കും അറിയാം ടാറ്റയുടെ വണ്ടികൾ വരെ വൻ ബിൽഡ് ക്വാളിറ്റിയാണ്. ആ ബിൽഡ് ക്വാളിറ്റി അവർ ഇതിനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഭയങ്കര സുഖമാണിത്, ഒരു മാറ്റ് ഫിനിഷാണ്. പിന്നെ ഇത് കണ്ടോ, ഈ കേബിളൊക്കെ ഭയങ്കര സ്ട്രോങ് കേബിളും പരിപാടികളും സി ടൈപ്പൊക്കെ നല്ല സ്ട്രോങ് ആണ്. ഇത് സി ടൈപ്പ് എപ്പോഴും പ്രശ്നം വരിക, നമ്മൾ ഈ തണ്ടർ ബോട്ടിലേക്ക് വെക്കുമ്പോൾ കറക്റ്റ് ഫിറ്റ്മെൻറ്റ് കറക്റ്റ് ആവില്ല. അപ്പോൾ ഇത് പക്ഷേ കറക്റ്റ് ഫിറ്റാണ്, അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഇതുകൊണ്ടോ, ഇതിനെ കറക്റ്റ് ചുരുങ്ങി ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വൃത്തിയായിട്ട് കടന്നോളും. അപ്പോൾ ഇതാണ് ആ പ്രൊഡക്റ്റ്. അപ്പോൾ ഈ പ്രൊഡക്റ്റിൽ ഇപ്പോൾ കണ്ടോ എച്ച് ഡി എം ഐ ഉണ്ട്, ഇവിടെ ഒരു എച്ച് ഡി എം ഐ ഉണ്ട്, പിന്നെ ഒരു ഓഡിയോ ജാക്ക് ഉണ്ട്, പിന്നെ എസ് ഡി കാർഡ് മൈക്രോ എസ് ഡി ഇടാൻ പറ്റും. അപ്പോൾ ഇതാണ് ഭയങ്കര യൂസ്ഫുൾ, കാരണം ഇപ്പോൾ ക്യാമറയിൽ നിന്നുള്ള ഫയൽസൊക്കെ എടുക്കണമെങ്കിൽ ഇത് മതി. 3 A-type ഉണ്ട്, പിന്നെ ഒരു സീൻ ഉണ്ട്, ഓക്കെ, പിന്നെ നോർമൽ ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതാണ് ഈ പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് 1 മണിക്കൂർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചൂടാവുന്ന നോർമൽ ഇഷ്യൂ. അത് ചൂടാവുന്നുണ്ടോ എന്ന് വെച്ചാൽ ചൂടാവുന്നുണ്ട്, 1 മണിക്കൂറൊന്നും ആവണ്ട, കുറച്ച് കഴിഞ്ഞാൽ ചൂടാവും. പക്ഷേ ആ ചൂട് ഒരു പരിധി വരെ ഉള്ളൂ, അതിൻ്റെ മുകളിലേക്ക് പോവില്ല, പിന്നെ കട്ട് ഓഫ് ആവുന്ന പരിപാടി ഇല്ല. അപ്പോൾ ഞാൻ ഒരു രാവിലെ ഒരു 6 മണി മുതൽ വൈകിട്ട് അല്ലെങ്കിൽ നൈറ്റ് ഒരു 9 മണി വരെ കണ്ടിന്യൂസ്ലി ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അതും 2 ഹാർഡ് ഡിസ്കൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു ഇഷ്യൂ വന്നിട്ടില്ല. ഹീറ്റ് ആ തുടക്കത്തിലുള്ള ഹീറ്റ് എന്താണോ, അത് നമുക്കൊരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒരു ഹീറ്റിക്ക് കയറും, അതെന്താണോ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് നമുക്കത് വരെ കിട്ടും. അപ്പോൾ ഇതുവരെ ഇഷ്യൂ ഇല്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 2 മാസത്തോളം ആവുന്നു ഇതിപ്പോൾ വാങ്ങിയിട്ട്, അതുവരെ വലിയ ഇഷ്യൂ ഇല്ല. 2 മാസം അടുപ്പിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്, ഇതുവരെ വലിയ ഇഷ്യൂ ഇല്ല. ഇത് വാങ്ങാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് 1 ഇയറാണ് ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി പറഞ്ഞത്. അതുകൊണ്ടാണ് കണ്ണും പൊട്ടി വാങ്ങിയത്, കാരണം അത് ക്രോമയാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ക്രോമയിൽ എല്ലായിടത്തും ഉണ്ട് ക്രോമ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ
യൂസ്ഫുള്ളാണ്. ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇതിന് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാ പോർട്ടുകളും വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇങ്ങനെയുള്ള ഹബ്ബുകളുടെ ഏറ്റവും പ്രശ്നം എന്ന് പറയണമെങ്കിൽ ഹബ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ ഇതൊന്നും വർക്ക് ചെയ്യില്ല. പക്ഷെ ഇതിന് എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സ്പീഡും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. അതായത് 3500 രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്താണ്. ഭയങ്കര വർത്ത് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പ്രൊഡക്റ്റാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കാരണം മാക് ഉള്ളവർക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയുക. പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ അതൊക്കെ പറയുക. ബൈ.